ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ വൈഗാസ് ലോഗ്സ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബീഫിന്റെ കറി നമുക്ക് റോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പെട്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബീഫിന്റെ കറി നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് സബോളയാണ്, അത് വലിയ സബോളയാണ് കേട്ടാ. പിന്നെ ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില വേണം. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി വേണം കേട്ടാ. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി വേണം. പിന്നെ നമുക്ക് മുളക് പൊടി വേണം. പിന്നെ നമുക്ക് മല്ലിപ്പൊടി വേണം. പിന്നെ നമുക്ക് നമ്മുടെ കുരുമുളകാണ് ഇതിന്റെ മെയിൻ സാധനം കേട്ടാ. നമ്മൾ കുരുമുളക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ച് ചതച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ്. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടാ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. നമുക്കിത് എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ നോക്കാം അല്ലേ. ഫ്രണ്ട്സ്, നമ്മുടെ ബീഫിന്റെ കറി നമ്മൾ നല്ലോണം വാഷ് ചെയ്തോടെ വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്നാല് വട്ടമൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യം നമ്മുടെ ചൊറുക്ക വിനാഗിരിനൊക്കെ പഴയും. അപ്പൊ ചൊറുക്ക നമ്മൾ നല്ലോണം ഒഴിച്ചിട്ട് ഒന്നുകൂടി വാഷ് ചെയ്തെടുക്കണം കേട്ടാ. നല്ലോണം അങ്ങോട്ട് വാഷ് ചെയ്തെടുക്കുക. നമ്മള് നല്ല ചൊറുക്ക ഒഴിച്ച് നല്ലോണം വൃത്തിയായിട്ട് വരും. ചൊറുക്ക ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് കഴുകിയെടുക്കുക. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ചീഞ്ചട്ട അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാട്ടാ. നമ്മുടെ ചീഞ്ചട്ടിയിലെ വെള്ളം പോയിട്ട് വന്നിട്ട് അല്ലെ വെളിച്ചെണ്ണ ഒഴിക്കാം. അല്ലെങ്കിൽ പൊട്ടി തെറിച്ച് നമ്മുടെ കണ്ണിക്കും ചുണ്ടിക്കൊക്കെ പെട്ടെന്നാവും. അപ്പൊണ്ടാണ് എങ്ങനെ അങ്ങനെ പറഞ്ഞത് കേട്ടാ. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ നേരത്തെ പറയാൻ മറന്നു, പച്ചമുളക് ഇട്ട് കൊടുക്കാട്ടാ. നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നല്ലോണം സ്പൈസി വേണ്ടവർക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പൊടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടാ. ഇനി നമ്മൾ അതിലോട്ട് നമ്മുടെ രണ്ട് വലിയ സബോള ഇറങ്ങിയുണ്ട് ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് വാടി വരാൻ ഇത്തിരി നേരം എടുക്കും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ സബോള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാട്ടൊന്നുകൂടി ഇനി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. സബോള നല്ല രീതിയിൽ തന്നെ വാടണം. അതാണെങ്കിൽ ഇത്തിരി ടൈം എടുക്കും വാടാൻ വരാൻ വാടി വരാൻ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബീഫിന്റെ കറികള് നമ്മൾ ചൊറുക്കിട്ട് കഴുകിയില്ല. അപ്പൊ നല്ല പോലെ ചൊറുക്കിട്ട് കഴുകിയപ്പോ നല്ല രീതിയിൽ ബ്രെഡ് പോയിട്ടാ. നല്ലപോലെ വൃത്തിയായിട്ടുണ്ട് നമ്മുടെ ബീഫിന്റെ കറികള്. കണ്ടില്ലേ കളർ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ചൊറുക്ക് ഒഴിച്ച് കഴുകിയപ്പോ ഉള്ള ഒരു കളർ വ്യത്യാസം കാണാൻ പറ്റുണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ ഞാനത് വാറാൻ വെച്ചോക്കാണ് കേട്ടോ. അതിന്റെ വെള്ളം കഴുകിയൊന്ന് വാറാൻ വെച്ചോക്കാണ്. ബീഫിന്റെ കറി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വാര ഏകദേശം കഴിഞ്ഞിട്ടാ ഇട്ട് കൊടുക്കാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇനി ഇതിലോട്ട് ഞാൻ ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂണോ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞ നമുക്ക്. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് കേട്ടാ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇതൊന്ന് നമ്മുടെ ബീഫിന്റെ കറലില് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കി അങ്ങോട്ട് പിടിപ്പിച്ച് നമുക്ക് വെക്കാട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ സബോളയുടെ വാഴ ഒന്നും കിട്ടാ. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടാ പിന്നെ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തായാലും കറിവേപ്പില വേണ്ടി വരും. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആണ്. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. നിങ്ങക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാട്ടാ. മല്ലിപ്പൊടി നല്ല റോസ്റ്റിനൊക്കെ നല്ലതല്ലേ. നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മല്ലിപ്പൊടി നല്ലോണം മൂത്തിട്ട് വേണട്ടാ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മല്ലിപ്പൊടി മൂത്ത് വരാനിട്ട് ടൈം എടുക്കും. നമ്മുടെ മുളക് പൊടി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി വരില്ല. അപ്പൊ അതുകൊണ്ടാണ് രണ്ടും കൂടി മിക്സ് ആയിട്ട് ആഡ് ചെയ്യാത്തത്. അപ്പൊ നമ്മുടെ മല്ലിപ്പൊടിയുടെ നല്ലോണം മൂത്ത് വന്നിട്ടിട്ടാ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ഒരു ടീസ്പൂൺ ഒക്കെ ആഡ് ചെയ്താൽ മതി.
ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടല്ലോ, പോണ്ട എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം അങ്ങോട്ട് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഇതിലോട്ട് നമ്മുടെ കുരുമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടില്ലേ നമ്മള്, അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുരുമുളകാണ് നമ്മുടെ മെയിൻ സാധനം ഇതിലെ. നമുക്ക് ഇതിലോട്ട് ഗരം മസാല ഇട്ട് കൊടുക്കാം, കാശത്തിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കാം. മുളക് പൊടിയും ഒക്കെ നല്ലോണം ഒന്ന് പിടിച്ചു വരണം നമ്മുടെ ഗ്രേവിയില്. അപ്പൊ നമ്മുടെ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ തക്കാളി, കുഞ്ഞി തക്കാളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞിയത് കാണുന്നത്. കുഞ്ഞി തക്കാളിയാണ്, നല്ല ടേസ്റ്റാണ് നമ്മുടെ തക്കാളി. വിറ്റാമിൻ ആണ് നമുക്ക് കഴിക്കുന്നത്, പച്ചയ്ക്ക് കഴിക്കുന്നതൊക്കെ നല്ല വിറ്റാമിൻ സാധനമാണ്. അപ്പൊ നമ്മുടെ തക്കാളി ഇവിടെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് ആരും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ സംഭവം നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടാ. നിങ്ങളെ ഗ്രേവി ഇപ്പൊ നല്ലോണം ആയിട്ട് നിങ്ങൾ ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഈ ഇതിലൂടെ നമുക്ക് ഇട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇനി ഇതിലോട്ട് നമ്മുടെ കരള് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫിന്റെ കരള് നമുക്ക് ഇട്ട് കൊടുക്കാം. സംഭവം നല്ല എളുപ്പമാണ് കേട്ടോ നമുക്ക് ചെയ്യാൻ. സബോണ ഒന്ന് വാടി വരുന്നതിന്റെ ഒരു ഇതുള്ളൂ. അപ്പൊ നമ്മളൊന്ന് ആ ഗ്രേവിയും ഒക്കെ കൂടി ഒന്ന് അങ്ങോട്ട് മിക്സ് ആക്കുന്നുണ്ട് കരല് അങ്ങോട്ട് പിടിച്ചിട്ട്. അപ്പൊ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഇനി ഗ്രേവി കുറച്ചുകൂടി കൂടുതൽ എണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ചൂടുകൾ ഒഴിക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവി കൊടുക്കാം കേട്ടോ അങ്ങനെ. അപ്പൊ നമ്മുടെ കൂട്ടം നമ്മൾ ഇറക്കാറായിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് കുരുമുളക് ഇട്ടില്ല, അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അല്പം കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. കുരുമുളകിന്റെ ടേസ്റ്റ് ആണ് കേട്ടോ അതിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ കറിയുടെ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല അടിപൊളി ഫ്ലേവർ ആകും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കും. അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ബീഫ് കറി റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ ബീഫ് കറി റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അത് നമുക്ക് ചാറ് ടേസ്റ്റ് ചെയ്യാം. ചാറ് അടിപൊളിയാണ്. നമുക്ക് നമ്മുടെ ബീഫിന്റെ കറികളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടാ, നമ്മളിപ്പൊ തന്നെ ഉണ്ടാക്കിയല്ലോ, നല്ല ചൂടൊക്കെ ഉണ്ട്. ഡെക്കറേഷന് വേണ്ടി നമ്മൾ സബോള ഇട്ടുണ്ട്, നല്ല ചൂടാ. ചൂടായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ് അങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ. നമുക്ക് സബോള ടേസ്റ്റ് ചെയ്യാൻ. എന്തായാലും സാധനം പൊളിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ഒക്കെ വേണം, നമ്മൾ ബീഫ് അല്ലേ എപ്പോഴും ചെയ്യുന്നത്. അപ്പൊ ബീഫിന്റെ കാര്യങ്ങളും ചെയ്തേക്കാം, വേറെ ടേസ്റ്റ് തന്നെയാണ് വേറെ. അപ്പൊ നമ്മുടെ ഈ സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇത് ഉണ്ടാക്കി നമുക്ക് അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ ഷെയർ ചെയ്യാം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ കിടിലം വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.